ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിബിൻ ബാലകൃഷ്ണൻ. എല്ലാവർക്കും ഈ ഫോർട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് നമുക്ക് പക്കോട ഉണ്ടാക്കാം. കടലമാവ് കൊണ്ട് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറുകടിയാണ് പക്കോട. വളരെ ടേസ്റ്റുള്ളൊരു ചെറുകടിയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പക്കോട ഉണ്ടാക്കാം. ചായക്കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ കടലമാവ് കൊണ്ട് ഉണ്ടാക്കിയ പക്കോട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. പക്കോട ഉണ്ടാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് കടലമാവ് അരിച്ചെടുത്തത്, ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിത്തഴയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു കാ സ്പൂൺ അയമോദകം കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ അരിപ്പൊടി, 10-20 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, രണ്ടും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എടുത്തു വച്ചിരിക്കുന്ന കടലമാവിലേക്ക് 1 സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കായം പൊടിച്ചത് അതിലേക്കിടാം. കഴുകി വച്ചേക്കുന്ന അയമോദകം ഇട്ട് കൊടുക്കാം. ഒരു 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനിയിത് നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കണം ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, മല്ലിയില, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. കടലമാവ് നന്നായി കുഴച്ചെടുക്കണം. ഇതുപോലെയാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇതൊരു 10-15 മിനിറ്റ് വെച്ച ശേഷം നമുക്ക് പക്കോട ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടി നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എണ്ണ നന്നായി തിളച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവ്, കടലമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പക്കോട ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. പയ്യെ ഇളക്കി കൊടുക്കാം. നമുക്ക് പക്കോട ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. വളരെ ടേസ്റ്റുള്ള പക്കോട എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ പക്കോട ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടലമാവ് കൊണ്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പക്കോടയുടെ കോമ്പിനേഷൻ കാണിച്ചു തരാം. 1 ഗ്ലാസ് കട്ടൻ ചായ, പിന്നെ പക്കോടയും നമ്മൾ ഉണ്ടാക്കിയ ഇഡലിപ്പൊടി അല്ലെങ്കിൽ പിട്ടുപൊടി കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി
ഈ പക്കോട നമുക്കതിൽ മുക്കി കഴിക്കാം. ഈ മഴക്കാലത്ത് നല്ല തണുപ്പുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് പക്കോട. ചൂട് ചായയും പക്കോടയും വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.